ആഘോഷങ്ങൾക്ക് ഭംഗിയുണ്ടാവുന്നത് അതിൽ പങ്കെടുക്കുന്നവരുടെ സഹകരണവും സന്തോഷവും സ്വീകാര്യതയുമൊക്കെയാണ്. പണ്ട് പറുദീസായിൽ സൃഷ്ടാവായ ദൈവവും സൃഷ്ടികളും ജീവിതം ആഘോഷമാക്കിയ ഒരു കാലമുണ്ടായിരുന്നു. ദൈവവും മനുഷ്യനും ഒരുമിച്ചായിരുന്ന ഒരു കാലം. എന്നാൽ ദൈവത്തിൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് മനുഷ്യൻ ആഘോഷത്തിന് തിരശീലയിട്ടു. പക്ഷേ പാപം ചെയ്തകുന്ന മനുഷ്യന് ദൈവം ഒരു വാഗ്ദാനം നൽകി. പാപത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുക്കാനായി സ്വന്തം പുത്രനെ ലോകത്തിലേക്ക് അയക്കും എന്ന വാഗ്ദാനം മനുഷ്യന് നൽകി. യാത്രക്കിടയിൽ ആവശ്യമുള്ള പലതും മറക്കുന്നത് പോലെ ഇന്ന് മനുഷ്യൻ ദൈവമില്ലാത്ത ആഘോഷങ്ങളുടെ പിന്നാലെ പരക്കം പായുകയാണ്. ദൈവവും മനുഷ്യനും മാത്രം കണ്ടുമുട്ടുന്ന സ്വകാര്യ ആഘോഷത്തിൻ്റെ നിമിഷങ്ങളാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. ഉള്ളവനും ഇല്ലാത്തവനും ഒരുപോലെ അനുഗ്രഹങ്ങൾ ചൊരിയപ്പെടുന്ന നിമിഷങ്ങൾ. ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം ലോകത്തിന് മുഴുവനും വേണ്ടിയുള്ളതാണെങ്കിലും അവനവൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ളത് കൂടിയാണെന്ന വ്യക്തിപരമായ ചിന്ത ആഘോഷങ്ങൾക്കിടയിൽ മുങ്ങിപ്പോകുന്നുണ്ട്. കുടുംബവും കൂട്ടുകാരുമൊക്കെയായി ക്രിസ്മസ് ആഘോഷിക്കാൻ നാമും ഒരുങ്ങിയിട്ടുണ്ടാകും. എന്നാൽ അതോടൊപ്പം നീയും ക്രിസ്തുവും മാത്രമാകുന്ന രക്ഷയുടെ സ്വകാര്യ അനുഭവവുമായി മാറട്ടെ ഈ ക്രിസ്മസ്. യു ആർ ലിസണിംഗ് ടു ഹെവൻലി വോയിസ് ഫ്രം കാരിസ് യൂത്ത്. Thank you.